നമസ്കാരം. തിരഞ്ഞെടുപ്പടുത്തപ്പോൾ സി പി എമ്മിൽ വൻ കലാപമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയ പട്ടിക, സ്ഥാനാർത്ഥികളുടെ പട്ടിക പുറത്തിറങ്ങിയ സമയം മുതൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സഖാക്കളൊക്കെ തന്നെ ഇപ്പോൾ സി പി എം സംസ്ഥാന കമ്മിറ്റിക്കും ജില്ലാ കമ്മിറ്റികൾക്കും മുഖ്യമന്ത്രിക്കും നേരെ തിരിഞ്ഞിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ വ്യാപകമായ തന്നിഷ്ടം നടന്നിരിക്കുന്നു. വേണ്ട ആളുകളെ വേണ്ട രീതിയിൽ മാത്രം കണ്ടുകൊണ്ട് ജി സുധാകരനും തോമസ് ഐസക്കിനും അടക്കമുള്ളവർക്ക്, അല്ലെങ്കിൽ രവീന്ദ്രനാഥൻ മാസ്റ്റർക്ക് അടക്കമുള്ളവർക്ക് സീറ്റ് നിഷേധിച്ച വിഷയത്തിൽ സഖാക്കന്മാരെല്ലാം ഇടഞ്ഞു നിൽക്കുകയാണ്. ഒപ്പം സി പി ഐയും വിജയസാധ്യതയുള്ള ആളുകളെ വയ്ക്കാതെ പല പല സീറ്റുകൾ തോന്നിയവർക്കായി നൽകിക്കൊണ്ട് സിറ്റിംഗ് എം എൽ എമാരെ നിലനിർത്തിയത് നമുക്ക് ശരിവെക്കാം. എന്നാൽ പോലും പലതരത്തിലുള്ള കലാപസ്വരങ്ങളാണ് ഇപ്പോൾ സി പി എമ്മിൽ നിന്നുണ്ടാകുന്നത്. അതിനിടെയാണ് മുൻ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യ ഐഫോൺ 113,000 രൂപയുടെ ഐഫോൺ സന്തോഷ് ഈപ്പൻ കൊടുത്ത ഐഫോൺ ഉപയോഗിച്ചു എന്ന വാർത്തയും കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. സി പി എം കലാപഭൂമിയായി മാറുന്നു, എ കെ ജി സെന്റർ തർക്കങ്ങളുടെ കേന്ദ്രമായി മാറുന്നു എന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. സി പി എം സ്ഥാനാർത്ഥി പട്ടികയിൽ പിണറായി വിജയന്റെ ഏകാധിപത്യമാണ് നടക്കുന്നത് എന്ന സൂചനയുണ്ട്. മുതിർന്ന നേതാക്കളെ വെട്ടി നിരത്തിയതിൽ പാർട്ടിയിൽ ഇപ്പോൾ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്. മുൻ സിമി നേതാവ് കൂടിയായ കെ ടി ജലീലിന് എന്താണ് പ്രത്യേകത? കെ ടി ജലീൽ സഖാവാണോ? മുൻ സിമി നേതാവും മുൻ മുസ്ലിം ലീഗ് നേതാവും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ സ്വന്തക്കാരനുമായ കെ ടി ജലീൽ, കെ ടി ജലീൽ വിഷയത്തിലൊക്കെ മുഖ്യമന്ത്രി കാണിക്കുന്ന പ്രത്യേക സ്നേഹവും വാത്സല്യവും ഒക്കെ ഇതിനു മുൻപും പാർട്ടിയിലും അതുപോലെ തന്നെ മുന്നണിയിലും ഒക്കെ വലിയ ചർച്ചാ വിഷയമായിരുന്നു. ജലീൽ എന്ത് കാണിച്ചാലും അതിലൊക്കെ റാൻമോളി വായുംപൊത്തി ഓച്ഛാനിച്ച് നിൽക്കുന്ന മുഖ്യമന്ത്രിയാണ് നമ്മൾ പലപ്പോഴും കണ്ടത്. ബന്ധു നിയമന വിവാദം, അതുപോലെ തന്നെ ഈ ഈന്തപ്പഴക്കടത്തുമായി ബന്ധപ്പെട്ടും ഖുറാൻ കടത്തുമായി ബന്ധപ്പെട്ടും ഒക്കെ ആരോപണം ഉണ്ടായപ്പോൾ സ്വപ്ന സുരേഷ് 10-30 തവണ കെ ടി ജലീലിനെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക അവസ്ഥയിൽ വന്ന് കണ്ടു എന്ന ആരോപണം ഉണ്ടായപ്പോഴും ഒക്കെ മുഖ്യമന്ത്രി കെ ടി ജലീലിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ജലീലിനുള്ള പരിഗണന പോലും ഇവിടെ സഖാക്കന്മാർക്ക്, മുതിർന്ന നേതാക്കൾക്ക് കിട്ടുന്നില്ല എന്ന പരാതിയാണ് വ്യാപകമായി സി പി എം സഖാക്കൾ തന്നെ പങ്കുവയ്ക്കുന്നത്. അതിനിടയിലാണ് പി ജയരാജനുമായി ബന്ധപ്പെട്ട വിവാദം. ജയരാജൻ പി ജെ ആർമി ജയരാജനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് കണ്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം വിവാദങ്ങളും ചർച്ചകളും ഒക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു പിണറായി വിജയന്റെ ആധിപത്യത്തെയും തൻപോരിമയും സ്വന്തം ഇഷ്ടത്തെയും മാത്രം അംഗീകരിക്കുന്ന നേതാക്കൾ മാത്രം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ മതി എന്ന ധാർഷ്ട്യമാണ് ഇവിടെ കാണുന്നത് എന്നാണ് സഖാക്കൾ തന്നെ രഹസ്യമായി പറയുന്നത്. രഹസ്യമായി പറയാനല്ലേ അവർക്ക് പറ്റൂ. അല്ലെങ്കിൽ 51 വെട്ടും മാഷാള്ള സ്റ്റിക്കർ ഒട്ടിച്ച ഇന്നോവയും ഒന്നും ആരും മറന്നുപോയിട്ടില്ല. സി പി എം സ്ഥാനാർത്ഥി പട്ടികയെ ചൊല്ലി പാർട്ടിക്കുള്ളിൽ അമർഷം പുകയുകയാണ്. ഓരോ ജില്ലാ കമ്മിറ്റികളിലും അമർഷം പുകയുകയാണ്. കോട്ടയത്ത് സി പി എമ്മിന്റെ ഏറ്റവും പ്രമുഖനായ നേതാവ് ഏറ്റുമാനൂരിൽ ശ്രീ സുരേഷ് കുറുപ്പ് മത്സരിക്കേണ്ട, പകരം വി എൻ വാസവൻ മത്സരിച്ചാൽ മതി എന്ന തീരുമാനം, അത് കോട്ടയം ജില്ലയിലെയും ഏറ്റുമാനൂർ ഏരിയ കമ്മിറ്റിയിലെയും ഒക്കെ നേതാക്കൾ ശക്തമായ വിമർശനമാണ് ഈ വിഷയത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. അമ്പലപ്പുഴയിലെ കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. കെ സുധാകരൻ, അതുപോലെ തന്നെ നേരത്തെ എസ് ഡി പി ഐ ബന്ധം എന്ന് ആരോപിക്കുന്ന എച്ച് നാസറിനെ നിർത്തിയത്, ഇതൊക്കെ തന്നെ വലിയ വിഷയമായിരിക്കുകയാണ് സി പി എമ്മിൽ. കണ്ണൂരിൽ ജയരാജനെ ഒതുക്കാൻ ശ്രമം നടക്കുന്നു എന്നത് പൊതുവെ തന്നെ പറയപ്പെടുന്നതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിർത്തി ഒതുക്കുകയും പിന്നീട് സെക്രട്ടറി സ്ഥാനം നൽകി മടക്കി അയക്കുകയായിരുന്നു പി ജയരാജനെ എന്ന് പറയുന്നുണ്ട്. പൊന്നാനിയിൽ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ സീറ്റ് നിഷേധിച്ചതിനെതിരെയും ഇന്നലെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇതുപോലെ തന്നെ അമ്പലപ്പുഴയിലും പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത് നമ്മൾ കണ്ടതാണ്. പാർട്ടി അണികളെയും നേതാക്കളെയും അത്ഭുതപ്പെടുത്തുന്നത് മുഖ്യമന്ത്രി കെ ടി ജലീലിന് മത്സരിക്കാൻ തുടർച്ചയായി 4 നൽകിയതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജലീലുമായി എന്ത് ബന്ധമാണ് മുഖ്യമന്ത്രിക്കുള്ളത്? ജലീൽ ആരാണ്? ജലീൽ അല്ലാതെ അവിടെ ഏതെങ്കിലും ഒരു സഖാവ് മത്സരിച്ചാൽ എന്താണ് കുഴപ്പം എന്നൊക്കെയാണ് സഖാക്കന്മാർ തന്നെ ചോദിക്കുന്നത്. സി പി എമ്മിൽ വൻ കലാപം പുകയുന്നു. തെരഞ്ഞെടുപ്പിൽ ശക്തമായ തിരിച്ചടി സി പി എമ്മിനും ഇടതുപക്ഷത്തിനും കിട്ടും എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യം, താൻ കഴിഞ്ഞാരുമില്ല, തനിക്ക് ശേഷം പ്രളയം എന്ന മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ് ഇതിലൂടെ പുറത്തു വരുന്നത് എന്ന് സഖാക്കൾ തന്നെ പറയുമ്പോൾ യാഥാർത്ഥ്യത്തിൽ സംഭവിക്കുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കുന്നു പൊതുജനങ്ങൾ. എന്തൊക്കെയായാലും ശരി, സി പി എം ഇത്തവണ വിയർക്കും, വിയർത്ത് ഒലിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജലീലിനെയും പൊക്കിപ്പിടിച്ച് നടന്നുകൊള്ളൂ, സഖാക്കന്മാരെ ചവിട്ടിത്താഴ്ത്തിക്കൊള്ളൂ എന്ന രീതിയിലുള്ള ചിന്താഗതിയാണ് ഇപ്പോൾ എല്ലാ സഖാക്കന്മാർക്കും, ഒരുമാതിരിപ്പെട്ട മുതിർന്ന നേതാക്കൾക്കെല്ലാം ഉള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സി പി എമ്മിൽ കലാപം പുകയുന്നു. ഈ കലാപത്തിന്റെ പരിണിത ഫലം എന്തായിരിക്കും? കാത്തിരുന്ന് കാണാം. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇവിടെ ഏകാധിപതിയായി ഒറ്റത്തടിയായി നിന്ന് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അദ്ദേഹത്തെ അനുസരിക്കുന്നവർ മാത്രം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ മതി എന്ന ഒരു അഹങ്കാരമല്ലേ ഇത് എന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കലാപം പുകയുകയാണ്. കലാപം പുകഞ്ഞ് പുകഞ്ഞ് ഒരു വലിയ അഗ്നികോളമായി മാറാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് എന്നാണ് മനസ്സിലാകുന്നത്. എ കെ ജി സെന്റർ അസ്വസ്ഥമാണ്. ചർച്ചകൾ നടക്കുന്നു, വിവാദങ്ങൾ നടക്കുന്നു, പോർവിളികൾ നടക്കുന്നു. എന്ത് സംഭവിക്കും എന്ന് നമുക്ക് തെരഞ്ഞെടുപ്പിന് ശേഷം കാണാം. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.